ഹലോ, വെൽക്കം ബാക്ക് ടു MInA aYsH. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സൂപ്പാണ്. നല്ല മഴയല്ലേ, അതുകൊണ്ട് ഒരു സൂപ്പ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം അമ്മ പറയും. ഹോട്ട് ആൻഡ് സോർ സൂപ്പാണ്. ആദ്യം നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ക്യാരറ്റ് ചെറുതായി അരിയണം. ക്യാപ്സിക്കം മുഴുവൻ വേണ്ട, ചെറിയ പീസ് മതി. അതിന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ക്യാബേജും ഒരു ചെറിയൊരു പീസ്, അതിന് നല്ല ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെക്കാം. ബീൻസ്, വെജിറ്റബിൾസ് കൂടുതൽ വേണ്ട, കുറച്ച് മതി. എല്ലാം കുറച്ച്. ബീൻസ് ചെറുതായി മാക്സിമം. ഇപ്പോൾ ഇതിനാവശ്യമുള്ളത് ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, ക്യാപ്സിക്കം, ഇത്രയാണ് വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ, ബോൺലെസ് ചിക്കൻ 3-4 പീസ് ചിക്കൻ ഒരു പാത്രത്തിൽ വെള്ളം ചൂടായതിനു ശേഷം അതിനകത്തേക്ക് ചെറിയ പീസ് ഉള്ളി, ക്യാരറ്റ്, ചെറിയ പീസ് ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി. അത് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. പിന്നെ ക്യാബേജിൻ്റെ ചെറിയൊരു ലീഫ്, പിന്നെ ചിക്കൻ 4 പീസ് ചിക്കനും കൂടി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് തിളക്കാൻ വെക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. നന്നായി തിളക്കണം. നമ്മൾ ആ വെള്ളം കളയരുത്, അതിൻ്റെ സ്റ്റോക്ക് വാട്ടർ അതെനിക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു പാനിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് അതിലേക്ക് ചെറിയ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല, അത് കടിക്കാൻ കിട്ടണം. പിന്നെ അതിലേക്ക് നമ്മൾ ആ സ്റ്റോക്ക് വാട്ടർ, നേരത്തെ ചിക്കൻ വേവിച്ച ആ വാട്ടർ ഉണ്ടല്ലോ, അതാണ് മെയിൻ. ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാം. നന്നായി തിളക്കുമ്പോൾ അതിനകത്തേക്ക് ചിക്കൻ ചെറിയ പീസുകളായി അരിഞ്ഞെടുത്ത ചിക്കൻ ഈ മിക്സിലോട്ട് ഇടാം. പിന്നെ കുറച്ച് ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, ആവശ്യത്തിന് ഉപ്പ്. 2 സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. ടേബിൾ സ്പൂണ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ്. ആദ്യം നമ്മൾ 1 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നത്, പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സോയാ സോസ് ആഡ് ചെയ്യാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 സ്പൂണ് പഞ്ചസാരയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അധികം പുളിയാവാൻ പാടില്ല. ഇത് നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1 ഗ്ലാസ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അതപ്പോൾ നമ്മൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഹോട്ട് ആൻഡ് സോർ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല രുചിയുണ്ട് അല്ലേ? ഹോട്ട് ആൻഡ് സോർ സൂപ്പ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
വീഡിയോ മുഴുവനായും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.